ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തേത് ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു കേക്ക് ഡെക്കറേഷൻ ആണ്. കേക്ക് ഞാൻ തലേ ദിവസം തന്നെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. എൻ്റെ പിറ്റേന്ന് ഈ ഒരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കണ്ടോ, ഇങ്ങനെ ചെറിയൊരു വിള്ളൽ പോലെ. അത് നമ്മൾ ഫ്രിഡ്ജിൽ കൂളിംഗ് കൂടുതൽ കൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ക്രീം ഓവറായിട്ട് വിപ്പ് ചെയ്തിട്ട് അത് നല്ലോണം തണുക്കുന്ന സമയത്ത് ഇങ്ങനെ വിണ്ടു വരുന്നതാണ്. അത് ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്ക് ഇങ്ങനെ വിള്ളൽ വരുന്നുള്ളത്. അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. നമുക്കങ്ങനെ ചില കേക്സിൽ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഇതുപോലെ ഇങ്ങനെ വിള്ളൽ വരും. അപ്പോൾ നമ്മൾ ക്രീം നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്തിട്ടാണല്ലോ ഇങ്ങനെ കേക്കിലേക്ക് സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് സെറ്റാകുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ക്രം കോട്ട് ചെയ്തതിന് ശേഷം കുറേ സമയം സെറ്റ് ചെയ്ത് അതിന് ശേഷം രണ്ടാമത്തെ കോട്ടിങ് കൊടുക്കുന്നതാണെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം വരില്ല. പിന്നെ നമ്മൾ കേക്കിലേക്ക് കൊടുക്കുന്ന ഷുഗർ സിറപ്പ് കുറച്ച് ഓവറായി പോയാലും ഇതുപോലെ ഇങ്ങനെ കേക്കിൻ്റെ സൈഡിലെല്ലാം ക്രാക്സ് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കൂടി ചില സമയം ഇങ്ങനെ ആ ഒരു ഷുഗർ സിറപ്പ് പുറത്തേക്കും വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ ഇങ്ങനെ ക്രാക്സ് പോലെ മാത്രമായിട്ട് അങ്ങനെ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഞാൻ ഒരു കോട്ടിങ് ക്രീമും കൂടെ അങ്ങനെ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചില ആൾക്കാർക്ക് ക്രീമൊന്നും അധികം ഇടുന്നൊന്നും ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ഉള്ളിൽ ക്രീം കുറച്ച് കൊടുത്താലും പുറത്ത് കൊടുക്കുമ്പോൾ ചെറിയൊരു തിക്നെസ്സിലെങ്കിലും കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഐസിങ് ചെയ്യുമ്പോഴായാലും കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. എൻ്റെ കേക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലത്തെ ഒരു ഹാർട്ട്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഹാർട്ട്സ് ഞാൻ ബേക്കേഴ്സിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ആക്രിലിക് ആണെന്ന് തോന്നുന്നു മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇനി സൈഡിലായിട്ട് ഇതുപോലത്തെ കുറച്ച് ഗോൾഡൻ ലീവ്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കസ്റ്റമൈസ്ഡ് കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ താഴെയും മുകളിലൊക്കെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ഗോൾഡൻ ലീവ്സ് ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗോൾഡൻ ലീവ്സ് കയ്യിൽ തൊടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ വല്ല വെള്ളമോ അല്ലെങ്കിൽ മോയ്സ്ചറൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് കയ്യിൽ നല്ലോണം തുടച്ചിട്ട് വേണം നമ്മളിതുപോലെ ഇങ്ങനെ ഗോൾഡൻ ലീഫെല്ലാം എടുക്കാൻ, അല്ലെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് വെച്ച് കൊടുത്താലും മതി. പിന്നെ എല്ലാ വീഡിയോസിൻ്റെയും താഴെയായിട്ടൊരു വരുന്നൊരു കമൻറ്റാണ് കേക്കിൻ്റെ പ്രൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത്. അപ്പം ഓരോ സ്ഥലത്തും കേക്കിന് ഓരോരോ റേറ്റ് ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ എപ്പോഴും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത് കേക്കിൻ്റെ പൈസയും പ്ലസ് നമ്മൾ ഇതിനുള്ള ഡെക്കറേഷൻ ചാർജും മാത്രമാണ്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ എത്ര രൂപക്കാണോ ആ ഒരു കേക്ക് കൊടുക്കുന്നത് അതിൻ്റെ കൂടെ ഈ ഒരു ഡെക്കറേഷൻ ചാർജും കൂടെ അങ്ങനെയാണ് കണക്കുകൂട്ടി എടുക്കേണ്ടത്. ഇനി കേക്കിൻ്റെ മുകളിലേക്കായിട്ട് രണ്ട് റെഡ് റോസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രഷ് ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ തണ്ടിലേക്ക് ക്ലിംഗ് റാപ്പോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറോ കൊണ്ട് ചുറ്റിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇനി ഹാപ്പി ആനിവേഴ്സറി എന്നുള്ളൊരു ഈ ഒരു ടോപ്പറും കൂടെ കേക്കിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കേക്കിൽ ഡെക്കറേഷൻ ചാർജ് മാത്രമായിട്ട് ഒരു 200 രൂപയിലും നമുക്ക് മേടിക്കാം. കേക്കിൻ്റെ പൈസയും പിന്നെ ഒരു 200 or 250. അപ്പോൾ നിങ്ങളുടെ എങ്ങനെയാണോ റേറ്റ് വരുന്നത് അതിനനുസരിച്ചിട്ട് ക്യാഷ് വാങ്ങിക്കാം. ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ്.